വേനൽക്കാലത്ത് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ് തണ്ണിമത്തൻ. തണ്ണിമത്തൻ എന്ന് പല സ്ഥലങ്ങളിലും പറയും. നമ്മളെ കാസർഗോട്ടുകാർ വത്തക്കാന്ന് അതിനെ പറയാം കേട്ടോ. വാട്ടർ മെലൺ കാൽസ്യവും മെഗ്നീഷ്യവും ഇരുമ്പും അതേപോലെ തന്നെ വൈറ്റമിൻ എയും തയമിനും വൈറ്റമിൻ സിയും ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് തണ്ണിമത്തൻ. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ കൂട്ടി പറയേണ്ട ഒന്നാണ് നാരുകൾ. അതായത് ഫൈബർ കണ്ടൻറ്റിൻ്റെ കാര്യത്തിൽ 21 ഗ്രാമാണ് ഇതിൻ്റെ കണ്ടൻറ്റ്. നല്ലോണം ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയത് കൊണ്ട് തന്നെ എല്ലാത്തരം നമ്മളുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസസിനും നമുക്ക് തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് തണ്ണിമത്തൻ. പ്രോട്ടീൻ്റെ കാര്യത്തിലും ഇത് ഒട്ടും പിന്നിലല്ല. പിന്നെ കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ തൊലി മാത്രം ചെത്തിക്കളഞ്ഞ് അതിൻ്റെ തൊട്ട് മുകളിൽ ഒരു നല്ല വെളുത്ത സാധനം ഉണ്ടല്ലോ, അതുൾപ്പെടെ നമ്മൾ ജ്യൂസ് അടിച്ച് കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, നമ്മളെ ഡിസംബർ മുതൽ ഏപ്രിൽ വരെയുള്ള സമയമാണ് തണ്ണിമത്തൻ കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. അപ്പോൾ എത്രയും നേരത്തെ തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നു അത്രയും നല്ലത് എന്ന് തന്നെ പറയാം. ഡിസംബറിൽ സാധാരണ ഈ നെൽവയലുണ്ടല്ലോ, ഒന്നാമുള്ള നെൽകൃഷിയും എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ കണ്ടത്തിൽ ചെയ്യുന്ന കർഷകരുണ്ട്. അതേസമയം നമുക്ക് നമ്മളുടെ പറമ്പിൽ ഈ സമയത്ത് നമ്മൾ നല്ലതായിട്ട് നമുക്ക് വാട്ടർമെലൺ കൃഷി ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ഗ്രോ ബാഗിലും വാട്ടർമെലൺ വിത്തിട്ട് മുളപ്പിച്ച് തയ്യാക്കി അതിലും വളർത്തിയെടുക്കാം. അപ്പോൾ ഏറ്റവും അനുയോജ്യമായ സീസണാണിത്. അപ്പോൾ പെട്ടെന്ന് ചെയ്താലുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നമ്മൾ വിൽപ്പനക്കാണെങ്കിൽ ഏറ്റവും നല്ലോണം വില കിട്ടുന്നത് ഈ വേനൽക്കാലത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഉപയോഗത്തിനും ഏറ്റവും കൂടുതൽ വരുന്നത് വേനൽക്കാലത്താണ്. അതുകൊണ്ട് നമുക്ക് കൃഷി ഈ സമയത്ത് തന്നെ തുടങ്ങാം. ഇനങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഷുഗർ ബേബി മർക്ക ജ്യോതി ആയിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ഇനങ്ങൾ. പക്ഷേ ഇപ്പം വന്നിട്ട് ഹൈബ്രിഡ് ഇനങ്ങൾ, ഇഷ്ടംപോലെ ഹൈബ്രിഡ് ഇനങ്ങൾ ഇപ്പം മാർക്കറ്റിൽ ലഭ്യമാണ്. അതായത് ഹൈബ്രിഡ് സീഡ്സ് വിൽക്കുന്ന കടയിൽ പോയിട്ട് വാട്ടർമെലൻ്റെ സീഡ്സ് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. അത് ചെറിയ പാക്കറ്റുകളിലാക്കിയിട്ട് വിൽക്കുന്ന രീതിയുണ്ട്. അപ്പം പക്ഷെ നല്ല വിലയായതുകൊണ്ട് തന്നെ വിത്തുകൾ നടുമ്പോഴും അതേപോലെ തന്നെ അതിനെ പരിപാലിക്കുമ്പോഴും ഇത്തിരി ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വേണ്ട വാട്ടർമെലൺ നമുക്ക് തന്നെ കൃഷി ചെയ്തെടുക്കാം. പിന്നെ ഇപ്പോൾ ഉണ്ടല്ലോ സീഡ്ലെസ് വെറൈറ്റീസ് ഉണ്ട്, അതേപോലെ തന്നെ മഞ്ഞ ഇനങ്ങളുണ്ട്. നമ്മളെ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി മഞ്ഞ ഇനത്തിൽപ്പെട്ട വാട്ടർമെലൺ റിലീസ് ചെയ്തിരുന്നു. ഇതിനൊക്കെ തന്നെ ഇപ്പോൾ മാർക്കറ്റിൽ നല്ല ഡിമാൻഡും ഉണ്ട്. പഴയ ചിന്താഗതി ആയതുകൊണ്ടായിരിക്കും എനിക്ക് മഞ്ഞതിനേക്കാളും ടേസ്റ്റ് വൈസ് ഇഷ്ടം റെഡ് തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ പറമ്പിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് മണ്ണ് നല്ലോണം കിളച്ച് റെഡിയാക്കി ഏകദേശം ഒരാഴ്ച നല്ലോണം വെയിൽ കൊള്ളിക്കണം. കാരണം എന്താണെന്നറിയോ, ഈ തണ്ണിമത്തൻ്റെ ഏറ്റവും വലിയ ശത്രു ആരാന്ന് ചോദിച്ചാൽ പംപ്കിൻ ബീറ്റിലാണ്, മത്തൻ വണ്ട് എന്ന് പറയും. ഈ മത്തൻ വണ്ടിന് ഏറ്റവും ഇഷ്ടം ഈ തണ്ണിമത്തനാണ്. അത് ഒരുപാട് സ്റ്റഡീസ് കണ്ടക്ട് ചെയ്തപ്പോഴത്തേക്കും തണ്ണിമത്തനിലാണ് പംപ്കിൻ ബീറ്റിൻ്റെ അറ്റാക്ക് ഏറ്റവും കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. അതേപോലെ അത് കഴിഞ്ഞിട്ടാണ് നമ്മളുടെ മത്തനും കുമ്പളം വെള്ളരി അങ്ങനെയാണ് അതിൻ്റെ ഒരു ഡിക്രീസിങ് ഓർഡറിൽ അതിൻ്റെ ഇത് അറ്റാക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലാർവേ, അതായത് ഈ പംപ്കിൻ ബീറ്റിൽ മത്തൻ വണ്ട് എന്ന് പറയുന്നതിൻ്റെ പുഴുക്കൾ മണ്ണിലാണ് ഉണ്ടാവുക. അപ്പോൾ നന്നായി കളിച്ച് മറിച്ചിട്ട് കുറച്ച് നേരം, എത്ര ദിവസം നിങ്ങൾക്ക് വെയിൽ കൊള്ളിക്കാൻ പറ്റുമോ അത്രയും നല്ലത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ നല്ല കുഴിയെടുക്കണം. അതായത് 2 അടി വ്യാസത്തിലും 1 അടി താഴ്ചയിലുള്ള കുഴിയാണ് എടുക്കേണ്ടത്. അതേപോലെ തന്നെ 2 വരികൾ തമ്മിൽ 2 മീറ്റർ ഇടയകലം കൊടുക്കണം. അതേപോലെ തന്നെ 2 ചെടികൾ, അതായത് 2 തടങ്ങൾ തമ്മിലുള്ള അകലം 1 മീറ്റർ ആയിരിക്കണം. പണ്ടത്തെ ആൾക്കാരുണ്ടല്ലോ ഈ കുഴിയൊക്കെ ചുട്ട് കരിച്ചിട്ടായിരുന്നു നമ്മൾ തണ്ണിമത്തൻ കൃഷി തുടങ്ങിയിരുന്നത്. കാരണം ഈ പംപ്കിൻ വീറ്റിൻ്റെ അറ്റാക്ക് തന്നെയായിരുന്നു അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പക്ഷേ ഇപ്പോൾ കാലം മാറിയപ്പോഴത്തേക്കും നമ്മൾ ഒന്നും കരിക്കാൻ പാടില്ല എന്നുള്ള ഒരു പ്രശ്നം നിലനിൽക്കുന്നതുകൊണ്ട് ഈ പംപ്കിൻ വീറ്റിനെ നമ്മൾ കളയാൻ വേണ്ടിയിട്ട് തുടക്കം തൊട്ട് തന്നെ നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ വളങ്ങൾ ചേർക്കുമ്പം ഈ നമ്മളെ വാട്ടർമെലണിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വളം ഏതാന്ന് ചോദിച്ചാൽ പറയട്ടെ, നമ്മളുടെ മീൻ വളമുണ്ടല്ലോ, നമ്മളെ വീട്ടിൽ വാങ്ങിക്കുന്ന മീനുണ്ടല്ലോ, അത് അതിൻ്റെ വേസ്റ്റൊക്കെ നമ്മളൊരു ടെറാക്കോട്ട ടാങ്കിലോ അല്ലെങ്കിൽ ഒരു ബക്കറ്റിലോ ഇട്ട് വെച്ചിട്ട് അതിനകത്ത് അത്ര തന്നെ ചാണകം അല്ലെങ്കിൽ ജൈവാംശം ഉള്ള എന്തെങ്കിലും സാധനം ഇട്ടിട്ട് അതിനെ ഒന്ന് അഴുകാൻ അനുവദിക്കണം. അതിലേക്ക് നമ്മൾ മണ്ണിര ഇട്ട് കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം മീനിനെ കൊണ്ട് മാത്രം ഉണ്ടാക്കുന്ന മണ്ണിര കമ്പോസ്റ്റ് കിട്ടും. ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർമെലണിന് ഏറ്റവും ഇഷ്ടം. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് എങ്ങനെയപ്പോൾ ഇതെല്ലാം അറിയുന്നത്. അത് നമ്മളുടെ കർഷകരുടെ അനുഭവത്തിൽ നോക്കിയാലും കർഷകരെന്താ അറിയാ ചെയ്യുക, നമ്മളിവിടെ നീലേശ്വരം ഭാഗത്തെല്ലാം കുഴിയെടുത്തിട്ട് അവർക്ക് മീൻ ചല്ല് എന്ന് പറയും. ഇവിടെ വില കുറഞ്ഞിട്ട് മീൻ കിട്ടും ചില സീസണിൽ. അപ്പോൾ അവരത് കുഴിയിലിട്ടിട്ട് അതിനകത്ത് അത്ര തന്നെ ചാണകവെള്ളം ഇട്ടിട്ട് ഇങ്ങനെ വെക്കും.
അപ്പോൾ ഏകദേശം 2 മാസം കഴിയുമ്പോഴത്തേക്ക് നല്ല 1-ാം തരം വളമായിട്ട് അത് മാറും. ഇതാണ് സാധാരണഗതിയിൽ വെള്ളരിക്കും അതേപോലെ തന്നെ മത്തൻ, കുമ്പളം, തണ്ണിമത്തൻ ഇതിനൊക്കെ കൊടുക്കുന്ന വളം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മീൻ എന്ന് പറയുമ്പോഴത്തേക്കും 72 മൂലകങ്ങളാണ് ഈ കടൽ മത്സ്യങ്ങളിലുള്ളത്. അപ്പോൾ അത് പലതും നമ്മളുടെ മണ്ണിലില്ലാത്തവയാണ്. സൂക്ഷ്മ മൂലകങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് മൂലകങ്ങൾ നമ്മളുടെ മത്സ്യത്തിലുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വളാക്കി മാറ്റുമ്പോഴത്തേക്കും അത് പൊടിഞ്ഞ് നല്ല കമ്പോസ്റ്റായിട്ട് മാറുമ്പോഴത്തേക്കും ഈസിലി ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള, ഈസി സോലുബിൾ ആയിട്ടുള്ള ന്യൂട്രിയൻസ് നമ്മളുടെ വിളകൾക്ക് പെട്ടെന്ന് കിട്ടുകയാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ 90 ദിവസത്തിനകം നമ്മളുടെ പരിപാടി അങ്ങ് കഴിഞ്ഞു. അപ്പോൾ ചെടികൾക്ക് ഈ ചെടിയുടെ വെയ്റ്റിനേക്കാളും കൂടുതലാണ് ഈ വാട്ടർമെലൻ്റെ വെയ്റ്റ് വരിക. അപ്പോൾ അത്രയും അടിക്കടി നല്ല പൊടിഞ്ഞ വളം തന്നെ കൊടുത്താൽ മാത്രമേ നമ്മളുടെ വാട്ടർമെലൺ ആവശ്യത്തിന് കിട്ടുകയുള്ളൂ. വെള്ളരി വർഗ്ഗ വിളകൾക്കൊക്കെയുള്ളൊരു പ്രത്യേകതയാണത്. ഇപ്പം നമ്മളെ കയ്യിലിപ്പം മീൻ വളം ഇല്ലെങ്കിൽ, മീൻ വളം ഇപ്പം മത്സ്യഫെഡിൻ്റെയൊക്കെ മീൻ വളം വാങ്ങിക്കാൻ കിട്ടും, അത് നമുക്ക് ഉപയോഗിക്കാം. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാർഗ്ഗമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ കുഴി നന്നായിട്ട് ഈ ജൈവവളങ്ങളും പച്ചില വളങ്ങളും കഴിയുന്നതും നമ്മൾ ശീമക്കൊന്നയും കമ്മ്യൂണിസ്റ്റ് വെച്ചൊക്കെ ഇട്ട് ആ കുഴി നിറച്ചതിന് ശേഷം അതിന് മുകളിലാണ് നമ്മൾ വിത്തിടുന്നത്. അപ്പോൾ വിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴിയിൽ ഈ പറഞ്ഞ 2 അടി വ്യാസവും 1 അടി താഴ്ചയുള്ള കുഴിയിലേക്ക് 4-5 തണിമത്തൻ്റെ വിത്തിടാം. അതിൽ നമ്മൾ 2 ആഴ്ച കഴിഞ്ഞതിന് ശേഷം ഒരു 3 തൈ നിർത്തിയിട്ട് ബാക്കി ആരോഗ്യം കുറഞ്ഞ തൈകൾ നീക്കം ചെയ്യണം. തുടക്കത്തിൽ തന്നെ നമ്മൾ ഈ മത്തൻ വണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂഴി പ്രദേശത്തിൽ ആദ്യം തന്നെ വരും. നമ്മളെ ചെടിയുടെ അടിയിൽ ഒരു ഉണ്ട വണ്ട് വന്നിട്ടിങ്ങനെ നമ്മൾ അടുത്തേ കൂടി പോകുമ്പോൾ പറന്നു പോകുന്ന കാണാം. പക്ഷേ ഇതിൻ്റെ ലാർവേ അല്ലെങ്കിൽ പുഴുക്കളാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ആൾക്കാർ. അവരെന്ത് ചെയ്യുന്നറിയ, ചെടി മുളച്ച് വരുമ്പോൾ തന്നെ ഇതിൻ്റെ വേരിലും തണ്ടിലൊക്കെ കുത്തി അറങ്ങി ചെടി അങ്ങ് ഉണങ്ങിപ്പോവും. അപ്പോൾ നമ്മൾ പലപ്പോഴും വിത്തിനെയും മണ്ണിനെയൊക്കെ കുറ്റം പറയും. പക്ഷേ കുറ്റം ആർക്കാണ്? ശരിക്കും പറഞ്ഞാൽ മത്തൻ മണ്ണിൻ്റെ പുഴുക്കൾക്കാണ് നമ്മൾ ശിക്ഷ കൊടുക്കേണ്ടത്. അപ്പോൾ തുടക്കം തൊട്ട് നമ്മൾ അതിനെ ശ്രദ്ധിക്കണം. ഇതിന് നമുക്കിപ്പം മാർഗ്ഗമുണ്ടോയെന്ന് ചോദിച്ചാൽ ശരിക്കും നല്ല മാർഗ്ഗമുണ്ട്. എൻഡമോ പാത്തജനിക് നെമറ്റോഡ് എന്നെല്ലാം പറഞ്ഞിട്ട് EPN കടാവർ നമ്മളുടെ റീജിയണൽ അഗ്രികൾച്ചർ റിസർച്ച് സ്റ്റേഷനിൽ വാങ്ങിക്കാൻ കിട്ടും. നമ്മളെ കണ്ണാറ റിസർച്ച് സ്റ്റേഷൻ തൃശ്ശൂർ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തടം നനച്ചതിന് ശേഷം 4 പുഴുക്കളെ 4 ഭാഗത്തുമായിട്ട് മണ്ണിലേക്ക് സന്നിവേശിപ്പിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് പുറത്തിറങ്ങുന്ന ബാക്ടീരിയ ഇൻഡമോ പാത്തജനിക് നെമറ്റോഡാണ് ഇതിനെ നശിപ്പിക്കുക. നമുക്ക് ആദ്യം വേറെ തന്നെ ഒരു വീഡിയോ ചെയ്യാം. ഇതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന തുടക്കത്തിൽ തന്നെ വേപ്പെണ്ണ എമൽഷൻ 5 മില്ലി വേപ്പെണ്ണി, 2 മില്ലി ഷാമ്പു, 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നന്നായിട്ട് ചെടീനെ തളിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ബിവേറിയ, നമുക്കൊക്കെ അറിയാം ബിവേറിയ വളരെ നല്ലൊരു സാധനമാണ്. ബിവേറിയ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു 10 ദിവസം അല്ലെങ്കിൽ ഒരു 15 ദിവസം കൂടുമ്പോൾ തടം നന്നായിട്ട് കുതിർത്തു കൊടുക്കണം. ഇല്ലെങ്കിൽ എന്ത് പറ്റും, ഈ വാട്ടർമെലൻ്റെ തൈകൾ ആദ്യം തന്നെ ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ വേറെ ശ്രദ്ധിക്കേണ്ടത്, ഇത് പടർന്നു വരുമ്പോഴത്തേക്കും ഒരിക്കലും മണ്ണിൽ തന്നെ പടരുന്നതിന് പകരം ഓലയിലെ മുകളിലേക്ക് കൂടി അല്ലെങ്കിൽ കരിയിലകളുടെ മുകളിലേക്ക് കൂടി പടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പംകിൻ ബീറ്റിലിൻ്റെ അറ്റാക്കിൽ നിന്ന് നമ്മളെ ചെടീനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. ഇനി വളത്തിൻ്റെ കണക്ക് നോക്കുകയാണെങ്കിൽ നമ്മളുടെ അടുക്കളത്തോട്ടത്തിൽ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം തന്നെ നമ്മൾ 1 സെൻറ്റിലേക്ക് ഒരു 30 കിലോഗ്രാം ചാണകപ്പൊടിയും 150 ഗ്രാം യൂറിയയും 1 കിലോഗ്രാം സൂപ്പർ ഫോസ്ഫേറ്റും 200 ഗ്രാം പൊട്ടാഷുമാണ് അടിവളമായിട്ട് കൊടുക്കേണ്ടത്. 1 മാസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്ക് 150 ഗ്രാം യൂറിയ മേൽവളമായിട്ട് കൊടുക്കാം. ചെയ്യുന്നതും ഒന്നിടവട്ട ദിവസങ്ങളിൽ നനച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിറച്ചും പൂക്കാൻ വേണ്ടി നമുക്ക് സൂഡോമോണാസ് 20 ഗ്രാം സൂഡോമോണാസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നന്നായി തളിച്ചു കൊടുക്കാം. അങ്ങനെ വരുമ്പോഴത്തേക്കും നിറച്ചും പൂക്കളുണ്ടാവുകയും പൂക്കൾ നല്ല അധികം പൊഴിഞ്ഞു പോകാതെ, അതായത് നമ്മളിപ്പോൾ പലപ്പോഴും ചീച്ചൽ രോഗം വന്ന് നശിച്ചു പോകാതെ രക്ഷപ്പെടുത്തിയെടുക്കാനും നമുക്ക് സാധിക്കും. ധാരാളം പൂക്കളുണ്ടാകാനും കായ്കൾ ഉണ്ടാകാനുമുള്ള ഏറ്റവും നല്ലൊരു ടിപ്സാണ് സൂഡോമോണാസ് സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാൽ കായ്ച്ചയുടെ ആക്രമണമാണ്. കായ്ച്ച ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെയും തുടക്കത്തിൽ ചെറിയ രീതിയിൽ ആക്രമിക്കും. ഒന്ന് വലുതായി കഴിഞ്ഞാൽ പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കായ്കൾ ഉണ്ടാകുമ്പോഴത്തേക്കും അത് നമ്മളെ സാധാരണ കടലാസിനെ കൊണ്ടൊരു കവറ്, പെൺപൂക്കളെ കണ്ടാൽ അറിയാലോ കുഞ്ഞു തണ്ണിമത്തനും കൂടി ചേർന്നതാണ് ഒരു പെൺപൂവ്. അപ്പോൾ അതിന് നന്നായിട്ട് കടലാസിനെ കൊണ്ട് കവർ ചെയ്ത് വെക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ കായ്ച്ചയുടെ ശല്യത്തിൽ നിന്നും നമുക്ക് നമ്മുടെ തണ്ണിമത്തനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റാൻ പറ്റും. ഇപ്രാവശ്യം എന്തായാലും നിങ്ങൾ തണ്ണിമത്തൻ കൃഷി ചെയ്ത് നോക്കണം, വൻ വിജയമായി തീരുന്നുള്ള കാര്യത്തിൽ ഞാൻ നല്ല ഉറപ്പ് തരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി തന്നെ ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് ഷെയർ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.